ഹായ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സാധാ തയ്യൽ മെഷീൻ എങ്ങനെ ഇലക്ട്രിക് മോട്ടോർ വെച്ചിട്ട് ഇലക്ട്രിക് തയ്യൽ മെഷീൻ ആക്കാമെന്നാണ്. അതിനു വേണ്ടി നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ ആമസോൺ വഴി ഒരു ഇതിൻ്റെ കിറ്റ് വാങ്ങിയതാണ്. കിറ്റിൽ മെയിൻ 2 ഐറ്റംസാണ് ഉള്ളത്. ഒന്ന് മോട്ടറും ഒന്ന് ലെഗ് പെഡലും. ഇതാണ് മോട്ടർ. ഇത് 50 വാട്ട്സിൻ്റെ മോട്ടറാണ്. അതേപോലെ ലെഗ് പെഡൽ ഇതിൽ ചവിട്ടുന്നതിനനുസരിച്ചാണ് മോട്ടർ ഓൺ ഓഫ് ആകുക. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. മോട്ടർ ഓൺ ആവും, ഓഫ് ആവും. അല്ലാതെ സ്പീഡ് കൺട്രോളിങ് അങ്ങനെയൊന്നും ഇതിൽ വരുന്നില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. ഇതിന് ഓൺലൈനിൽ വരുന്നത് 800 മുതൽ മുകളിലോട്ട് റേറ്റിന് വരുന്നുണ്ട്. ഇത് 850 രൂപയുടെ ഒരു മോട്ടറാണ് ആമസോൺ വഴി വാങ്ങിയത്. നമുക്കിതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് ഒന്ന് നോക്കാം. ഈ തയ്യൽ മെഷീനിലാണ് നമ്മൾ മോട്ടർ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് സിംഗർ എന്ന് പറഞ്ഞ കമ്പനിയുടെ തയ്യൽ മെഷീനാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 10-15 വർഷം മുമ്പ് വാങ്ങിയ തയ്യൽ മെഷീനാണ്. നമുക്കെങ്ങനെ ഫിറ്റ് ചെയ്തൊന്ന് നോക്കാം. ഇതിപ്പം ഇലക്ട്രിക് ആക്കിയാൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ താഴത്തെ ഈ പോർഷനൊന്നും ശരിക്കും ആവശ്യമില്ല. ഈ വയർ ഇതൊക്കെ റിമൂവ് ചെയ്യാം, കട്ട് ചെയ്ത് കളയാം. ഈ മോട്ടർ ഫിറ്റ് ചെയ്യാം. ഇത് നമ്മൾ തയ്യൽ മെഷീൻ്റെ ഫ്രണ്ട് ഇതാണെങ്കിൽ ഇത് ബാക്ക് സൈഡിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്ത് ഇവിടെ ഓൾറെഡി ഒരു സ്ക്രൂവും ഹോളും തയ്യൽ മെഷീനിലുണ്ട്. അവിടെ നമ്മളിത് വെച്ചിട്ട് ടൈറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് ഈ ബെൽറ്റ് ഈ മെഷീനും മോട്ടറുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ബെൽറ്റിന് ഇത് ചെറിയ ബെൽറ്റാണ്, നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് ഇടാൻ പറ്റില്ല. ഈ ഒരു രീതിയിൽ ഫസ്റ്റ് ഈ ഒരു രീതിയിൽ കയറ്റിയിട്ട് ബെൽറ്റ് മുകളിൽ നിന്നല്ല താഴെ നിന്ന് ഈ ഒരു രീതിയിൽ കയറ്റിയിട്ട് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ബെൽറ്റ് ഈ മോട്ടർ ഫിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി നമുക്കിത് ടൈറ്റാക്കി കൊടുക്കാം. പ്ലെയർ വെച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കാം. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ലെഗ് പെഡൽ നമുക്ക് ഈ മോട്ടറിൽ കണക്ട് ചെയ്യണം. രണ്ട് വയറാണ് ഈ ലെഗ് പെഡലുള്ളത്. ഒന്ന് മെയിൻ സപ്ലൈയിലേക്ക് പോകുന്നതും പിന്നെ ഒന്ന് മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നതും.
ഇതാണ് മോട്ടറിൽ കണക്ട് ചെയ്യാനുള്ളത്. മോട്ടറിലേക്ക് കണക്ട് ചെയ്യാം. ലെഗ് പെഡൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗത്ത്, ഫ്രണ്ടിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗത്ത് വെക്കുക. എന്നിട്ടിത് നമ്മൾ സപ്ലൈ ലൈനിലേക്ക് കണക്ട് ചെയ്യാം. അപ്പം നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അത്രയും സിമ്പിളാണ്. ഒരു 2 മിനിറ്റ്സിൻ്റെ വർക്കേ ഉള്ളൂ ഇതിൽ. അതായത് സീം മെഷീന് അതിൽ നമ്മൾ ബാക്ക് സൈഡിൽ മോട്ടർ ഫിറ്റ് ചെയ്തു. ബെൽറ്റ് മോട്ടറും സീം മെഷീനും തയ്യൽ മെഷീനുമായിട്ട് ബെൽറ്റ് വഴി കണക്ട് ചെയ്തു. ഈ മോട്ടറിൽ നമ്മൾ ഈ ലെഗ് പെഡലിൽ നിന്നുള്ള കേബിൾ കണക്ട് ചെയ്തു. എന്നിട്ട് ലെഗ് പെഡൽ സപ്ലൈ ആയിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ എന്താ ലെഗ് പെഡൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ലെഗ് പെഡൽ നമ്മൾ ചവിട്ടുന്നതിനനുസരിച്ച് മോട്ടറിലേക്കുള്ള സപ്ലൈ ഓണും ഓഫും ആണ് ചെയ്യുന്നത്. ഒന്ന് സപ്ലൈ സ്വിച്ച് ഓൺ ആക്കിയിട്ട് നമുക്ക് നോക്കാം. ലെഗ് പെഡൽ ചവിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഒന്ന് കയ്യിലെടുത്ത് കാണിച്ചു തരാം. ലെഗ് പെഡൽ ചവിട്ടുന്നതിനനുസരിച്ച്, ലെഗ് പെഡൽ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ മോട്ടർ കറങ്ങുന്നു. നമുക്ക് ഈ ഒരു മോട്ടർ നമ്മൾ പഴയ തയ്യൽ മെഷീനിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ 850 രൂപയെ ചിലവായിട്ടുള്ളൂ. അത്രയും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും വീട്ടിൽ പഴയ തയ്യൽ മെഷീനൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് സിമ്പിളായിട്ട് ട്രൈ ചെയ്യാം. ഇത് ചെയ്യാൻ വേണ്ടി വേറെ ഒരാളെ ആവശ്യമൊന്നുമില്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, താങ്ക് യു.